പച്ചക്കടൽ, ഒരു പച്ചക്കടൽ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് വേങ്ങരയിൽ. അതാണ് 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 ദൃശ്യങ്ങൾ കാണുന്നത്. 5897 ലീഡ് നില ഉയർത്തുന്നു കെ എൻ എ ഖാദർ. 5897. അപ്പോൾ നമുക്ക് വ്യക്തമായി പറയാം, ആദ്യ രണ്ട് റൗണ്ടുകൾ എണ്ണി കഴിയുമ്പോൾ വ്യക്തമായ ആധിപത്യം കെ എൻ എ ഖാദർ യു ഡി എഫ് സ്ഥാനാർത്ഥി, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി വേങ്ങരയിൽ കാഴ്ചവെക്കുന്നു. 5897, 6000 എത്തി നിൽക്കുന്ന ചിത്രമാണ് അദ്ദേഹം ഇപ്പൊ നൽകുന്നത്. ഒപ്പം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വോട്ടിൽ ക്രമാനുഗതമായി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ലീഡ് നിലയിൽ 6277 കെ എൻ എ ഖാദറിന്റെ ലീഡ്. 6277 വോട്ടിന് കെ എൻ എ ഖാദർ പി പി ബഷീറിനേക്കാൾ മുന്നോട്ട് നിൽക്കുന്നു. ശ്രീ മോഹൻദാസ്, അപ്പോ ഫസ്റ്റ് റൗണ്ട് കഴിയുന്നു. എ ആർ നഗർ വളരെ പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്നത് യു ഡി എഫിനോടാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ യു ഡി എഫിന് കിട്ടിയ വോട്ടുകൾ നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇത് കാണിക്കുന്നത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടും ഈ തെരഞ്ഞെടുപ്പിൽ നിലനിർത്താൻ സാധിച്ചിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. ഏതാണ്ട് 35,000 വോട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. തീർച്ചയായും അതിനേക്കാളും എത്രയോ അധികം വോട്ടുകൾ അധികരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സമാഹരിക്കാനാവും എന്ന് തന്നെയാണ് ഈ സൂചനകൾ കാണിക്കുന്നത്. ഏതാണ്ട് എ ആർ നഗറിലെ പിന്നെ വോട്ട് എണ്ണിയപ്പോഴേ തന്നെ 10,000+ വോട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചു എന്ന ചിത്രം വളരെ പോസിറ്റീവായിട്ടാണ് ഇടതുപക്ഷ മുന്നണി കാണുന്നത്. മറ്റഞ്ച് പഞ്ചായത്തിലും ഇതുപോലത്തെ ഈ 10,000+ മേലെ കിടക്കുന്ന വോട്ടില് പ്രതീക്ഷിക്കാവും. നല്ല ആധിപത്യം, മുൻതൂക്കം, നിലവിലുണ്ടായിരുന്ന സ്ഥിതിയെ ഒരുപാട് മെച്ചപ്പെടുത്താൻ ഇടതുപക്ഷ മുന്നണിക്ക് സാധിക്കും എന്ന് മാത്രമല്ല, യു ഡി എഫിന് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന വോട്ടിന്റെ പിൻബലം നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് അടുത്ത റൗണ്ട് കൂടി തെരഞ്ഞെടുപ്പിന്റെ എണ്ണം, വോട്ടിന്റെ എണ്ണം കണക്കൂട്ടി വരുമ്പോ മനസ്സിലാവും. അതിൽ എന്തെങ്കിലും കഴിവുണ്ടോ? അതായത് ഒരു കാര്യം വാസ്തവമാണ്, എൽ ഡി എഫിന് 11,000 കടന്നു. അതായത് ഇനി 5 പഞ്ചായത്തും ഉണ്ട്. ഈ ക്രമത്തിൽ പോയാൽ അവർ നല്ല വോട്ട് നേടും, ജയിക്കാന്നുള്ളതല്ല, നല്ല വോട്ട് നേടും. ഒരിക്കലും അങ്ങനെയുള്ള സൂചനകൾ കാണുന്നില്ല ഈ തെരഞ്ഞെടുപ്പിൽ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്രൈമാൻ നഗർ പഞ്ചായത്ത് കഴിഞ്ഞാൽ ഇനി എണ്ണേണ്ടത് കണ്ണമംഗലം പഞ്ചായത്താണ്. കണ്ണമംഗലം കഴിഞ്ഞ ഊരക പഞ്ചായത്താണ്. ഈ സ്ഥിതി വിശേഷം സാഹചര്യത്തിൽ ഒരു കാരണവശാലും എൽ ഡി എഫിന് അവർ പ്രചരിപ്പിച്ച അത്ര വോട്ട് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, യു ഡി എഫ് അതിന്റെ കോട്ടകളിൽ നില ഭദ്രമാക്കിക്കൊണ്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നല്ല ശ്രീ രവി തലത്ത് രണ്ട് വാചകത്തിൽ. അല്ല, ഇതില് എ ആർ നഗർ പഞ്ചായത്തിലെ വോട്ടെണ്ണി കഴിഞ്ഞപ്പോ ഇതുവരെ ബി ജെ പിക്ക് ലഭിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ വോട്ട് നേടിക്കൊണ്ട് സർവകാല റെക്കോർഡിലേക്ക് ബി ജെ പി അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ എസ് ഡി പി ഐക്ക് വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ബി ജെ പി നേരത്തെ ഇവിടെ ഉന്നയിച്ചിട്ടുള്ള അതേ പ്രശ്നങ്ങൾ തന്നെയാണ് വോട്ടർമാരിൽ അലട്ടിയിട്ടുള്ളത്. ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ പേടിപ്പെടുത്തി ഭയപ്പെടുത്തി വോട്ട് സമാഹരിക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടന്നതുകൊണ്ടാണ് എൽ ഡി എഫിനും യു ഡി എഫിനും ഭീഷണിയായി എസ് ഡി പി ഐ വലിയ തോതിൽ വോട്ട് സമാഹരിച്ചിട്ടുള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് എ ആർ നഗറിലെ ട്രെൻഡ് മനസ്സിലാക്കിയാൽ ഇതുവരെ ലഭിച്ചിട്ടുള്ള വേങ്ങരയിലെ റെക്കോർഡ് മറികടക്കാൻ പറ്റുന്ന കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ റെക്കോർഡാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിനേക്കാൾ വോട്ട് വർദ്ധിക്കുന്നുള്ളതാണ് മനസ്സിലായി. 6741 കെ എൻ എ ഖാദർ മുന്നിട്ട് നിൽക്കുന്നു. 6741 ഒരു ചിത്രത്തിലേക്ക് വന്നാൽ 30,000+ വോട്ടുകൾ എണ്ണി കഴിയുന്ന സമയത്ത് 19,029 വോട്ടുകൾ കെ എൻ എ ഖാദർ നേടുന്നു. 12,288 വോട്ടുകളാണ് ഈ ഘട്ടത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നേടുന്നത്. ബി ജെ പി 2,670. 7,006 കെ എൻ എ ഖാദർ നേടുന്നില്ല. 7,006 വോട്ടിന് കെ എൻ എ ഖാദർ പി പി ബഷീറിനേക്കാൾ മുന്നിട്ട് നിൽക്കുന്നു. 20,000+ എത്തിക്കഴിഞ്ഞു കെ എൻ എ ഖാദറിന്റെ വോട്ട്. 20,231 വോട്ടുകൾ കെ എൻ എ ഖാദർ നേടുന്നു. 13,225 വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നേടുന്നു. 2,877 വോട്ടുകൾ കെ സി നസീർ എസ് ഡി പി ഐ. ബി ജെ പി സ്ഥാനാർത്ഥി 2,393. ഇതാണ് ചിത്രം. ഏറ്റവും ഒടുവിലെ ലീഡ് നില 7,006 വോട്ടുകൾ. 7,006 വോട്ടുകൾക്ക് കെ എൻ എ ഖാദർ മുന്നിട്ട് നിൽക്കുന്നു. 7,081 ലീഡ് നില ഉയരുന്നു. 7,081 ലീഡ് നില. ഓർക്കുക, എ ആർ നഗറിലെ 6 പഞ്ചായത്തുകളുള്ള വേങ്ങര നിയോജക മണ്ഡലത്തിലെ എ ആർ നഗറിലെ ചിത്രം മുഴുവൻ പുറത്തു വന്നു കഴിഞ്ഞു. കണ്ണമംഗലത്തെ ലീഡ് നിലയിൽ നിന്നാണ് നമ്മൾ ഈ ഇപ്പോൾ ഈ ഇതുകൂടെ പ്രതിഫലിക്കുന്നത്. എ ആർ നഗർ പഞ്ചായത്ത് കെ എൻ എ ഖാദർ നേടുന്നു. ഒരു പഞ്ചായത്ത്, ആദ്യ പഞ്ചായത്തിൽ ആധിപത്യം കെ എൻ എ ഖാദറിനാണ്. രണ്ടാമത്തെ പഞ്ചായത്ത് കണ്ണമംഗലമാണ്. കണ്ണമംഗലത്ത് നേരത്തെ പറഞ്ഞു കേട്ട യു ഡി എഫിലെ പ്രശ്നങ്ങളൊക്കെ, അത് എങ്ങനെയൊക്കെ വോട്ടിങ്ങിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, മറ്റു ഘടകങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. വലിയ ആത്മവിശ്വാസം എന്തായാലും യു ഡി എഫ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള കണക്കുകൾ യു ഡി എഫിന് ഒപ്പവുമാണ്. അപ്പോൾ 20,231 എന്നിലേക്ക് കെ എൻ എ ഖാദർ വോട്ട് ഉയർത്തുന്നു. 13,225 വോട്ടുകൾ നേടുന്നു പി പി ബഷീർ. 2,877 വോട്ടുകൾ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി. 2,508 വോട്ട് 3,000 കെ സി നസീർ എത്തുന്നു. 21,147 എത്തുന്നു ഇപ്പോൾ കെ എൻ എ ഖാദർ. 7,376 വോട്ടിന്റെ ലീഡ് ഇപ്പോൾ
നാൽപ്പതിനായിരത്തോളം വോട്ടുകൾ എണ്ണി തീരുമ്പോൾ, നാൽപ്പതിനായിരത്തിലേറെ വോട്ടുകൾ എണ്ണി തീരുമ്പോൾ അതിന്റെ പകുതി നേടിക്കൊണ്ട് മുന്നിട്ട് നിൽക്കുകയാണ് കെ എൻ എ ഖാദർ. 21,147 വോട്ടുകൾ കെ എൻ എ ഖാദർ നേടുന്നു. 13,771 വോട്ടുകൾ നേടുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. 7,376 എന്നതാണ് ലീഡ് ഇപ്പോഴത്തെ.